ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കൂന്തൽ കണവ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സ്ക്വിഡ് ഇത് ഒരു റോസ്റ്റ് എങ്ങനെ ചെയ്യാനുള്ളതാണ് അത് എൻ്റെതായ രീതിയിലാണ് കേട്ടോ ഞാൻ എനിക്ക് കൈ കിട്ടിയതൊക്കെ ആ റെസിപ്പിയിൽ ചേർത്തിട്ടുണ്ട് ഇങ്ങനെ ഇത് റൗണ്ട് റൗണ്ട് കട്ട് ചെയ്തു നല്ല ക്ലീൻ ചെയ്തു അതിനെ കുക്കറിൽ ഇട്ടിട്ട് അതിൽ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി പിന്നെ 1 ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ കുരുമുളക് ഇതെല്ലാം കൂടി ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ദാ അടിപൊളിയായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു 4-5 സൗണ്ട് കേട്ട് കേട്ടോ വിസിൽ അപ്പോഴേ അത് വെന്ത് വരുള്ളൂ നല്ല വേവണം അതിന് ശേഷം റോസ്റ്റ് ചെയ്യാനായിട്ട് ദാ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കുറച്ച് പട്ട ഇട്ട് കൊടുത്തു പെരിഞ്ചീരകം ഓക്കേ എന്നിട്ട് അതില് ഒരു വലിയ സവാള ഒരു തക്കാളി കുറച്ച് കറിവേപ്പില ഇതുമായിട്ട് നല്ല സ്മാഷ് ചെയ്ത പരുവാവണം എന്നിട്ട് വേണം നമുക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാൻ ആ പരുവാവുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഓക്കേ കണ്ടല്ലോ നല്ല പോലെ നമ്മുടെ ടൊമാറ്റോ എല്ലാം അലിഞ്ഞു ചേർന്നു അടിപൊളിയായി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു രുചി ഒരു സൂത്രം കൂടെ അതിൽ പ്രയോഗിച്ചെന്താന്ന് പറയാം നമ്മുടെ മുളക് വറുത്തത് കണ്ടല്ലോ ഇത് കുറച്ച് എണ്ണയോടെ രണ്ട് മുളക് ഇതിലോട്ട് മിക്സ് ചെയ്തു ഞാൻ പറഞ്ഞില്ല എന്റെ എനിക്ക് മനസ്സിൽ തോന്നുന്ന റെസിപ്പിയാണ് കേട്ടോ ആരുടെയും അല്ല ആരും ഉണ്ടാക്കിയിരിക്കില്ലെന്ന് വെച്ചാൽ എനിക്ക് കൂടെ കൂടെ ഓരോന്ന് തോന്നും ചെയ്തു വരുമ്പോൾ എങ്ങനെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഇതാ അത് കഴിഞ്ഞു ഇതായി ഇതിലോട്ട് നമ്മുടെ വേവിച്ച സ്ക്വിഡ് ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ചപ്പാത്തിക്കോ അതല്ല ചോറിന് വേണമെങ്കിൽ ഇവിടെ പക്ഷെ വേറെ ആർക്കും വലിയ ഇഷ്ടമല്ല ഏറ്റവും ഇളയ മോൻ എൻ്റെ കൊച്ചുമോൻ്റെ അച്ഛന് മാത്രമേ ഇഷ്ടമുള്ളൂ അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചേ വാങ്ങിച്ചുള്ളൂ അയാൾക്ക് ഇത് ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇഷ്ടമായി ഓക്കേ കണ്ടല്ലേ കാണാൻ തന്നെ നല്ല അടിപൊളി സുന്ദരി സുന്ദരിയായിട്ടുണ്ട് കണ്ടല്ല ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും വെതിറിയിട്ട് നിങ്ങൾ ഞാൻ കാണിക്കും അങ്ങനെ മൈ ഓൺ റെസിപ്പി കൂന്തൽ ഫ്രൈ അടിപൊളി ടേസ്റ്റ് ഞാൻ ഗ്യാരണ്ടി കേട്ടോ ഞാൻ ഇതിൽ കൊടുക്കും എന്ത് ചേർത്തു എന്ന് പറഞ്ഞാൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് ഒരു 1/2 ടീസ്പൂൺ ചേർത്തു അത് കഴിഞ്ഞ് ഒന്നുകൂടെ നല്ല വരട്ടി വന്നിട്ട് ഇതിന്റെ വേവ് എന്തെന്ന് പറഞ്ഞാൽ ഒരു 7-8 വിസിൽ കേട്ടിട്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് എന്നാലും അത് റബറിഷാണ് മനസ്സിലായില്ല പക്ഷെ ചവയ്ക്കുമ്പം കുഴപ്പമില്ല എന്നിട്ട് കുറച്ച് തേങ്ങാ കൊത്തുകൂടെ ആഡ് ചെയ്ത് കൊടുത്തു അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ രുചിയില്ലാത്ത ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ പറയാൻ തുടങ്ങി അടിപൊളി എന്ന് ഓക്കേ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ ബൈ